ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ സൈക്കിൾ ട്രിപ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ശംശീതും പൂ മാർക്കറ്റിലൊക്കെ പോയി ഇങ്ങനെ നടന്ന് അവസാനം ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ ഒരു പാലം കണ്ട്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ സൈക്കിളിനും നടന്നു പോകാനൊന്നും പറ്റില്ല. ഇതിലെ ഓട്ടോക്ക് അതുപോലെ 4 ചക്ര വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾക്ക് ഇതിൽ പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാമെന്ന് എഴുതി ഇറങ്ങിയത്. ഞങ്ങൾ ഇവിടെ ഒരുപാട് മീനുണ്ട് കേട്ടോ, അതെ ചാടി കളിക്കുന്നുണ്ട് അതിൽ. ഇപ്പോൾ ഇവിടുന്ന് നല്ല വ്യൂ ആണ്, ആ പാലം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇവിടുന്ന് വിദ്യാസാഗർ സേതു എന്നാണ് ഈ പാലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്ന് നല്ല വ്യൂ ആണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ കാണുന്ന ജങ്കാറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കയറിയ കൊള്ളുന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങളിവിടുന്ന് കയറി നമ്മുടെ റൂമുള്ള സ്ഥലത്തേക്ക് ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശംശീദ് റീൽസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനായിട്ട്. अरे बड़ा टिकट काउंटर फिर उधर से सीधा मिलेगा ചിലപ്പോൾ ഒന്നും പറയാനില്ല, അന്യ വ്യൂ ആണ് ഇവിടുന്ന്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 6 വെച്ചാണ് കേട്ടോ. അത് പോയോ? അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ട ബോട്ട് പോയി അടുത്ത എപ്പോഴാണാവോ? 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ അടുത്തുള്ളൂ. അപ്പോൾ ഒരാൾക്ക് 6 രൂപ, 2 ആൾക്ക് 12 രൂപ. ഇപ്പോൾ അവിടെ ചെന്നിട്ട് ബോട്ട് മാറി കയറണം. ഇപ്പോൾ ചേരാൻ ഞങ്ങളുടെ ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭയ്യ ഓക്കെ എന്നാ, ഹായ്. പുള്ളി ഇവിടെ ഇരിക്കണത് ബോട്ട് കിട്ടേണ്ടി ചാടാൻ വേണ്ടിയിട്ടാണ് ആള്. ഒന്നുമല്ല, ആള് വെയിറ്റിങ്ങിലാണ്.
രണ്ടുപേരെ ഒന്ന് കൊടുക്കട്ടെ. ഇനി ഞങ്ങൾ താമസിക്കുന്ന ഗുരുദ്വാരയിലേക്ക് പോകണമെങ്കിൽ അടുത്ത ബോട്ടിലും കയറണം. ഹൗറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഷംഷീദ് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റൊക്കെ എടുത്ത് റെഡി ആക്കാണ്. ഞങ്ങളിപ്പോൾ നേരെ ബോട്ടിലേക്ക് കിടക്കാണ്. കൊടുത്തടാ അങ്ങനെ ടിക്കറ്റ് കയറി കാണുന്നുള്ളൂ. അറിയില്ല, അവിടെ ചെല്ലുമ്പോൾ ഇനി ആവശ്യം വരുമെന്ന് അറിയില്ല. ഞങ്ങൾക്കുള്ള ബോട്ട് വരുന്നുണ്ട്. ഞങ്ങളുടെ ബോട്ട് കാണട്ടാ. ചിലപ്പോൾ ഞങ്ങളങ്ങനെ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. മച്ചാനെ ബോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ച കണ്ടിട്ടാ. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു കിലോമീറ്ററോളം നടക്കണം നമ്മുടെ ഗുരുദ്വാരയിലേക്ക് പോകാനായിട്ട്. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ലെഫ്റ്റ് സൈഡിൽ. റോഡൊക്കെ സൂക്ഷിച്ച് കിടന്നില്ലെങ്കിൽ സീനാണ്. ഇതിങ്ങനെ കളറ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പച്ചയാണ് കേട്ടോ. ഇതങ്ങറ്റത് റെഡാണ്. ഇത് ഇപ്പം റെഡായി. ഇനി വേറെ എന്തൊക്കെ കളർ വരുമെന്നൊന്നും അറിയില്ല. പച്ച റെഡ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടത്.
ഭയങ്കര തിരക്കാണ് ഇവിടെ. മച്ചാരെ ഗുരുദേവ മുമ്പിൽ വന്നപ്പോൾ ഇവിടെ ഒരു മുട്ട ഓംലേറ്റ് അടിക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ ഡബിൾ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. 25 രൂപ ഉള്ളൂ. മച്ചാരപ്പം അങ്ങനെ ഓംപ്ലേറ്റ് ഒക്കെ കഴിച്ചത് നമ്മൾ ഗുരുദേവയുടെ അകത്തേക്ക് കയറാണ്. ഇപ്പം ഞങ്ങളുടെ ചങ്ക് ഇവിടെ സേഫാണ് കേട്ടോ.